നമസ്കാരം, ഭാരത്ലേവിലേക്ക് സ്വാഗതം. സർവകലാശാലകളിലെ വി സി നിയമനം സംബന്ധിച്ച് സർക്കാരും ഗവർണറും തമ്മിൽ നടക്കുന്ന പോരിൽ നിർണായക തീരുമാനവുമായി സുപ്രീം കോടതി. ആക്ടിംഗ് വി സിമാരെ ചാൻസലറായ ഗവർണർക്ക് നിയമിക്കാമെന്നാണ് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുന്നത്. വൈസ് ചാൻസലർ നിയമനം റദ്ദാക്കിയതിനെതിരെ കുഫോസ് മുൻ വൈസ് ചാൻസലർ ഡോക്ടർ റിജി ജോൺ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് ഇക്കാര്യം കോടതി വ്യക്തമാക്കിയത്. ഹൈക്കോടതി റദ്ദാക്കിയ നിയമനം ഉത്തരവ് റദ്ദാക്കാനും സ്റ്റേ ചെയ്യാനും സുപ്രീം കോടതി തയ്യാറാവുകയുമില്ല. കേസ് തീർപ്പാകും വരെ ആക്ടിംഗ് വി സിയെ ചാൻസലറായ ഗവർണർക്ക് നിയമിക്കാമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടു. കേസിൽ എതിർകക്ഷികൾക്ക് സുപ്രീം കോടതി നോട്ടീസും അയച്ചു. രണ്ടാഴ്ചയ്ക്ക് ശേഷം കേസ് വീണ്ടും പരിഗണിക്കാമെന്ന് കോടതി വ്യക്തമാക്കി. റിജി ജോണിന്റെ ആവശ്യം പരിഗണിച്ചാണ് ഹർജി അടിയന്തരമായി പരിഗണിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചത്. കാർഷിക സർവകലാശാലകൾക്ക് യു ജി സി ചട്ടം ബാധകമല്ലെന്ന വസ്തുത കണക്കിലെടുക്കാതെയാണ് ഹൈക്കോടതി വിധിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഡോക്ടർ റിജി ജോൺ സുപ്രീം കോടതിയിൽ എത്തിയത്. 2018 യു ജി സി ചട്ടപ്രകാരം രൂപീകരിക്കാത്ത സെർച്ച് കമ്മിറ്റിയാണ് റിജി ജോണിലെ വൈസ് ചാൻസലറായി നിയമിച്ചത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി നിയമനം റദ്ദാക്കിയത്. എന്നാൽ ഭരണഘടനയുടെ 7 പട്ടികയിലെ ലിസ്റ്റ് 2 പ്രകാരവും കാർഷിക വിദ്യാഭ്യാസവും ഗവേഷണവും സംസ്ഥാന ലിസ്റ്റിൽപ്പെട്ടവയാണ്. അതിനാൽ ഫിഷറീസ് സർവകലാശാലയ്ക്ക് യു ജി സി ചട്ടം ബാധകമല്ലെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. 1998 2010 2018 വർഷങ്ങളിലെ യു ജി സി ചട്ടങ്ങളുടെ പരിധിയിൽ നിന്നും കാർഷിക സർവകലാശാലകളെ ഒഴിവാക്കിയിട്ടുണ്ടെന്നും റിജി ജോൺ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. സെർച്ച് കമ്മിറ്റിയിൽ യു ജി സി പ്രതിനിധി ഇല്ലാത്തതും നിയമനം റദ്ദാക്കുന്നതിന് കാരണമായി ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റികളിലേക്ക് യു ജി സി തങ്ങളുടെ വിദഗ്ധരെ അയക്കാറില്ലെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അതിനാലാണ് ഇന്ത്യൻ കൗൺസിൽ ഫോർ അഗ്രികൾച്ചർ റിസർച്ചിലെ വിദഗ്ധരെ സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. വിദേശ സർവകലാശാലയിൽ നിന്ന് പി എച്ച് ഡി ഉള്ള ഏക അപേക്ഷകൻ താൻ മാത്രമായിരുന്നു. അതിനാലാണ് തന്റെ പേര് മാത്രം സെർച്ച് കമ്മിറ്റി ചാൻസലർക്ക് കൈമാറിയതെന്നാണ് റിജി ജോൺ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും റിജി ജോണിനും സർക്കാരിനും ഒക്കെ വീണ്ടും വീണ്ടും തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും എത്ര തിരിച്ചടികൾ ഉണ്ടായാലും കേരളത്തിലെ പിണറായി വിജയന് മാത്രം യാതൊരു മാറ്റവുമില്ല. എത്ര നാണം കെട്ടാലും ഒരു പ്രശ്നവുമില്ല. കുറെ പണം ഖജനാവിലെ കുറെ പണം ചെലവഴിച്ചുകൊണ്ട് ഇങ്ങനെ വ്യവഹാരിയായി കേസ് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഈ സർവകലാശാലകളും. അതുപോലെ തന്നെ ഇപ്പോ ഈ കേസ് നടത്തിയ റിജി ജോൺ ആണെങ്കിൽ പോലും സർവകലാശാലകളും അതുപോലെ തന്നെയുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് പിണറായി വിജയന്റെ നീക്കമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് വീണ്ടും ഗവർണറെ പ്രതിരോധത്തിലാക്കാനും ഗവർണറെ തന്നെ, അതായത് തങ്ങളുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഹൈക്കോടതിയും സുപ്രീം കോടതിയും കണ്ടെത്തി അത് റദ്ദ് ചെയ്യുമ്പോൾ ഗവർണറെ മാറ്റാനുള്ള, അതായത് അങ്ങാടി തോറ്റതിന് അമ്മയോട് എന്ന് പറഞ്ഞതുപോലെ ഗവർണറെ തന്നെ ഇല്ലാതാക്കാനുള്ള, അല്ലെങ്കിൽ ഗവർണറുടെ അധികാരങ്ങൾ മാറ്റിക്കൊണ്ട് ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റാനുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ പിണറായി വിജയൻ നടത്തുന്നത്. പക്ഷേ പിണറായി വിജയന്റെ ഈ നീക്കം ഫലപ്രദമാവില്ല എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. കാരണം ഗവർണറെ മാറ്റാൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തീരുമാനം എടുക്കണമെങ്കിൽ അത് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ ചോദ്യം ചെയ്യപ്പെടുമെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഗവർണർ അതിന് അങ്ങേയറ്റം നിയമപരിരക്ഷയുമായി അല്ലെങ്കിൽ നിയമവുമായി ബന്ധപ്പെട്ട് ഗവർണർ അങ്ങേയറ്റം വരെ പോകും എന്നും സൂചനകൾ ലഭ്യമാകുന്നുണ്ട്.